ഹായ് എവരിവൺ, ബുൾസ്നാ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറങ്ങൻ സൂപ്പർ ലീഗിൽ പുതിയ വർഷം 2021 ആദ്യ മത്സരത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്ക് ഈ വർഷം തോൽവിയോടെയാണ് തുടങ്ങാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും ഈ വർഷത്തെ ആദ്യ വിജയം എന്നതിലുപരി കേരള ബ്ലാസ്റ്റേഴ്സിന് ലീഗിൽ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ, പ്രതീക്ഷകൾ നിലനിർത്തണമെങ്കിൽ അടുത്ത മത്സരത്തിന് ബ്ലാസ്റ്റേഴ്സിന് വിജയം അനിവാര്യമാണ്. എന്ത് വില കൊടുത്തും വിജയിച്ചേ മതിയാകും ബ്ലാസ്റ്റേഴ്സിന്. സോ അടുത്ത മത്സരത്തിൽ ഐസലിൻ്റെ ആം സീസണിലെ 9th മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടത്, ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ പോലെ തന്നെ കാര്യമായ ഒരു പ്രകടനത്തിലേക്ക് വരാൻ സാധിക്കാത്ത, പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരായ ഒഡീഷ എഫ് സിയാണ് ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടത്. സോ ഇരു ടീമുകൾക്കും ഈ സീസണിൽ അത്ര മികച്ചൊരു പെർഫോമൻസ് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചെങ്കിലും ഒരു മത്സരം പോലും ഇതുവരെ ഒഡീഷ എഫ് സിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ട് ടീമുകളും പോയിന്റ് പട്ടികയിലെ ലാസ്റ്റ് ഫോറിലുള്ള അവസാന നാലിലുള്ള രണ്ട് ടീമുകളാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി 9th സ്ഥാനത്തും ഒഡീഷ എഫ് സി 11th സ്ഥാനത്തും ഏറ്റവും അവസാനത്തുമാണുള്ളത്. സോ ഇരു ടീമുകളും 8 മത്സരങ്ങൾ വീതമാണ് കളിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് 8 മത്സരത്തിൽ നിന്ന് ഒരു മത്സരം വിജയിക്കാനായി, 3 മത്സരങ്ങൾ സമനിലയും 4 മത്സരങ്ങളിൽ തോൽവിയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്. 6 പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അപ്പോൾ 9th സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിലുള്ളത്. സോ ഈസ്റ്റ് ബംഗാൾ ഇന്നത്തെ മത്സരത്തിൽ ഗോവക്കെതിരെ വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പോയിന്റ് പട്ടികയിൽ മാറ്റം വരും, ബ്ലാസ്റ്റേഴ്സ് 10th സ്ഥാനത്തേക്ക് വരും. സോ ഒഡീഷ എഫ് സി 8 മത്സരങ്ങൾ കളിച്ചു, ഒരു മത്സരം പോലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല, 2 മത്സരങ്ങൾ സമനില, ബാക്കി 6 മത്സരങ്ങളും അവർക്ക് തോൽവിയായിരുന്നു. 2 പോയിന്റ് മാത്രമാണ് അവർക്ക് ഈ സീസണിൽ നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. 11th സ്ഥാനത്താണ് നിലവിൽ ഒഡീഷ എഫ് സി ഉള്ളത്. സോ ഇതാണ് ഇരു ടീമുകളുടെയും നിലവിലെ പോയിന്റ് പട്ടികയിലെ അവസ്ഥ എന്ന് പറയുന്നത്. ഇരു ടീമുകളും ഐ എസ് എല്ലിൽ ഇതുവരെ 2 മത്സരങ്ങളിലാണ് പരസ്പരം ഏറ്റുമുട്ടിയിട്ടുള്ളത്. നമുക്കറിയാം ഒഡീഷ എഫ് സി അവസാന സീസണിൽ ഐ എസ് എൽ 6th സീസണിലാണ് ഐ എസ് എല്ലിലേക്ക് വരുന്നത്. സോ അവസാന സീസണിലെ ഹോം ആൻഡ് ഹെവേ മത്സരങ്ങളാണ് ഇരു ടീമുകളും ഹെഡ് ടു ഹെഡ് മത്സരങ്ങളായി ഏറ്റുമുട്ടിയിട്ടുള്ളത്. സോ ആ 2 മത്സരങ്ങളും സമനിലയിൽ പിരിയുകയായിരുന്നു. ആദ്യ മത്സരം 0-0 ഡ്രോയും അതുപോലെ തന്നെ രണ്ടാം മത്സരം ആവേശകരമായ 8 ഗോളുകൾ പറഞ്ഞ ഒരു മത്സരമായിരുന്നു. 4-4 എന്ന് പറയുന്ന സമനിലയായിരുന്നു. സോ ഇരു ടീമുകൾക്കും പരസ്പരം ഇതുവരെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല, പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്ന കണക്കുകളാണ് ഹെഡ് ടു ഹെഡ് സ്റ്റാറ്റസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇരു ടീമുകളുടെയും അവസാന 4 മത്സരങ്ങളുടെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് 2 മത്സരങ്ങൾ തോൽവിയായിരുന്നു, ഒരു മത്സരം വിജയിക്കാനായി, ഒരു മത്സരം സമനിലയും. അവസാന മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ 2-0 തോൽവി, അതിന് മുന്നത്തെ മത്സരത്തിൽ ഹൈദരാബാദിനെതിരെ 2-0 വിജയം, അതിന് മുന്നത്തെ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ 1-1 സമനില, അതിന് മുന്നത്തെ മത്സരത്തിൽ 4-2 ബംഗളൂരു എഫ് സിയോട് തോൽവി. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന നാല് ഗെയിമുകളുടെ റിസൾട്ട് എന്ന് പറയുന്നത്. ഒഡീഷ എഫ് സിക്ക് ഒരു സമനിലയും ബാക്കി 3 മത്സരങ്ങളും തോൽവിയായിരുന്നു. ലാസ്റ്റ് മത്സരത്തിൽ 3-1 ഈസ്റ്റ് ബംഗാളിനോട് തോൽവി, അതിന്റെ മുന്നത്തെ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനോട് 2-2 സമനില, അതിന്റെ മുന്നത്തെ മത്സരത്തിൽ ബംഗളൂരു എഫ് സിയോട് 1-2 തോൽവി, അതിന്റെ മുന്നത്തെ മത്സരത്തിൽ എഫ് സി ഗോവയോട് 1-0 തോൽവി. ഇങ്ങനെ 3 തോൽവിയും ഒരു സമനിലയുമാണ് അവസാന 4 ഗെയിമുകളിൽ ഒഡീഷ എഫ് സിയുടെ റിസൾട്ട് എന്ന് പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ പെർഫോമൻസിനെ കുറിച്ച് നമ്മൾ അധികം ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഓരോ വീഡിയോയിലും നമ്മൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ പ്രകടനത്തെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. സോ ഒരു ഭേദപ്പെട്ട പ്രകടനമാണ് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് ഇക്കഴിഞ്ഞ 8 മത്സരങ്ങളിൽ പുറത്തെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് പോസിറ്റീവ് റിസൾട്ട് അധികം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല എന്ന് പറയാം. ഹൈദരാബാദ് എഫ്സിക്കെതിരെയുള്ള ഒരു വിജയം മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്ക് ഈ സീസണിൽ എടുത്ത് പറയാവുന്ന ഒരു പ്രകടനം എന്ന് പറയുന്നത്. സോ മറ്റു മത്സരങ്ങളിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന് തോൽവിയും സമനിലയും ഒക്കെ ആയിരുന്നു. നേരിയ പിഴവുകളാണ് ബ്ലാസ്റ്റേഴ്സ് പലപ്പോഴും പോയിന്റുകൾ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. ചെറിയ പിഴവുകളിൽ നിന്നാണ് ബ്ലാസ്റ്റേഴ്സ് പലപ്പോഴും ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുള്ളത്. അവസാന മത്സരത്തിലും അത് പ്രകടനമായിരുന്നു. മുംബൈക്കെതിരെയുള്ള മത്സരത്തിൽ ആദ്യ 11 മിനിറ്റുകളിൽ ബ്ലാസ്റ്റേഴ്സ് വരുത്തിയ പിഴവുകളും മറ്റു ചില കാരണങ്ങളൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിന് 2 ഗോളുകൾ കൺസീഡ് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് നീക്കിയതും അതിലൂടെ തോൽവിയിലേക്ക് നയിച്ചതും. സോ അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മുന്നേറ്റ നിരയുടെ ഫിനിഷിംഗ് പോരായ്മയും ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായിട്ടുണ്ട്. തുടക്കം മുതലേ ആ ഒരു പോരായ്മ ബ്ലാസ്റ്റേഴ്സിനുണ്ട്. മുന്നേറ്റ നിര ഗോളടിക്കാത്തത്, ഒരുപാട് ചാൻസുകളാണ് മുംബൈക്കെതിരെയുള്ള മത്സരത്തിൽ, എത്ര മികച്ച അവസരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചെങ്കിലും ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചതുമില്ല. അതുപോലെ തന്നെ അതിന് പ്രധാന ഒരു തിരിച്ചടിയായതും മുംബൈ സിറ്റി എഫ് സിയുടെ ക്യാപ്റ്റനും ഗോൾ കീപ്പറുമായ അമരീന്ദറിന്റെ മികച്ച ഒരു ഫോം കൂടി ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായി. ഒപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റ താരങ്ങളുടെ കൃത്യതയില്ലാത്ത ഷോട്ടുകളും ഒക്കെ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായി. സോ അതിനെയാണ് ഫിനിഷിംഗിലെ പോരായ്മ എന്ന് പറഞ്ഞത്. സോ ഇത്തരത്തിൽ ഒരു ഭേദപ്പെട്ട കളി പുറത്തെടുത്തിട്ടും ബ്ലാസ്റ്റേഴ്സിന് കാര്യമായ റിസൾട്ടിലേക്ക് എത്താൻ ഈ സീസണിൽ സാധിച്ചിട്ടില്ല. സോ ഒഡീഷ എഫ് സിയുടെയും ഈ സീസണിലെ പ്രകടനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു ഭേദപ്പെട്ട കളി തന്നെയാണ് ഒഡീഷ എഫ് സിക്കും ഇതുവരെ പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ലെന്ന് പറയാം. ഒരു മീഡിയം പെർഫോമൻസ് പുറത്തെടുക്കാൻ ഒഡീഷ എഫ് സിക്കും സാധിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യമായ റിസൾട്ടിലേക്ക് എത്താൻ, ഒരു ആദ്യ വിജയത്തിലേക്ക് എത്താൻ 8 മത്സരങ്ങൾ കളിച്ചിട്ടും ഇതുവരെ ഒഡീഷയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പല മത്സരങ്ങളിലും മികച്ച പെർഫോമൻസ് തന്നെ, മികച്ച ശ്രദ്ധേയമായ പ്രകടനം തന്നെ അവർക്ക് നടത്താൻ സാധിച്ചെങ്കിലും ഒരു പോസിറ്റീവ് റിസൾട്ടിലേക്ക്, ഒരു വിജയത്തിലേക്ക് ഇതുവരെ അവർക്ക് എത്താൻ സാധിച്ചിട്ടില്ല.
സോ അതിന് നമ്മള് ബ്ലാസ്റ്റേഴ്സിന് പറഞ്ഞ പോരായ്മകൾ തന്നെയാണ് ഒഡീഷ എഫ് സിയും ഈ സീസണിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മുന്നേറ്റ നിര ഗോളടിക്കുന്ന സമയത്ത് പ്രതിരോധ നിരയിലെ പാളിച്ചകൾ അവർക്ക് തിരിച്ചടിയാകുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഫൻസ് മികച്ച രീതിയിൽ കളിക്കുമ്പോൾ മുന്നേറ്റ നിര ഗോളടിക്കാതിരിക്കുന്ന ചില പ്രശ്നങ്ങളും അവർക്ക് പല മത്സരങ്ങളിലും തിരിച്ചടിയായിട്ടുണ്ട്. സോ ഈവൺ അവസാന മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ അവർക്ക് തോൽവിയായിരുന്നു. അതിനെതിരെ 3 ഗോളുകൾക്കായിരുന്നു അവർ പരാജയപ്പെട്ടിരുന്നത്. സ്റ്റീവൻ ടൈലറും അതുപോലെ തന്നെ ജേക്കബ് ട്രാറ്റും നയിക്കുന്ന പ്രതിരോധ നിര സ്പീഡി കൗണ്ടറുകൾക്ക് മുന്നിൽ പലപ്പോഴും ചിതറിപ്പോകുന്ന ഒരു കാഴ്ച നമുക്ക് ആ മത്സരത്തിൽ കാണാൻ സാധിച്ചിരുന്നു. സോ മുന്നേറ്റ നിരയിൽ മാനുവൽ ഓണുവോ ഒരു മികച്ച പെർഫോമൻസിലേക്ക് ഉയരാത്തവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. എന്നാൽ ടീമിന് വേണ്ടി അധ്വാനിച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ് മുന്നേറ്റ നിരയിൽ ഡിഗോ മൊറീഷോ എന്ന പ്ലെയർ. ഒരുപാട് മികച്ച ഗോളുകൾ അദ്ദേഹത്തിന് ഈ സീസണിൽ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിച്ചു. മികച്ച രീതിയിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് മുന്നേറ്റ നിരയിൽ ഒഡീഷയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഡിഗോ മൊറീഷോ. എന്നാൽ മാനുവൽ ഓണുവും ഡിഗോ മൊറീഷോ മികച്ചൊരു സിംഗിലേക്ക് വരാത്തതും അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. സോ അവസാന മത്സരത്തിലും ഈസ്റ്റ് ബംഗാളിനെതിരെ ഡിഗോ മൊറീഷയുടെ ഒരു ഇടപെടലാണ് അവർക്ക് ഒരു ആശ്വാസ ഗോളെങ്കിലും നൽകിയത്. ഒഡീഷ നേടിയിട്ടുള്ള 67% ഗോളുകളും ഡിഗോ മൊറീഷയുടെ ബോട്ടിൽ നിന്ന് വന്ന ഗോളുകളാണ്. സോ ബ്ലാസ്റ്റേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ് ഡിഗോ മൊറീഷോ എന്ന് പറയുന്നത്. ഒഡീഷന്റെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് പറ്റുന്ന പോലെ ചെറിയ പിഴവുകൾ തന്നെയാണ് ഒഡീഷ എഫ് സിക്കും ഈ 8 മത്സരങ്ങളിലും തിരിച്ചടിയായിട്ട്. സോ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഒഡീഷ എഫ് സി മത്സരം എന്ന് പറയുന്നത് രണ്ട് ടീമുകൾക്കും ഒരുപോലെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. രണ്ട് പേരുകൾക്കും ഒരു 50-50 ചാൻസ് തന്നെയാണുള്ളത്. ആർക്ക് വേണമെങ്കിലും മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കാൻ സാധിക്കുന്ന ഒരു മത്സരം തന്നെയാണ്. ഏത് ടീമിനും ബ്ലാസ്റ്റേഴ്സിനാണെങ്കിലും അതുപോലെ തന്നെ ഒഡീഷക്കാണെന്നുണ്ടെങ്കിലും വലിയൊരു മുൻതൂക്കമൊന്നും ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പറയാനുള്ള. രണ്ട് ടീമുകളും ഒരുപോലെ പെർഫോം ചെയ്യുന്ന ഏതാണ്ട് ഒരുപോലെ പെർഫോം ചെയ്യുന്ന രണ്ട് ടീമുകളാണ്. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും വിജയം സ്വന്തമാക്കാൻ സാധിക്കാവുന്ന ഒരു മത്സരം തന്നെയാണ്. സോ ഇരു ടീമുകളുടെയും അവസാനമായി വരുന്ന ടീം ന്യൂസ് നോക്കിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് കുറച്ച് മത്സരങ്ങളായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ 11 സ്ഥാനമില്ലാത്ത ഡിഫൻഡർ ബക്കരി കോനയും അതുപോലെ തന്നെ സ്ട്രൈക്കർ ഗാരി ഹൂപ്പറും ഇരു താരങ്ങളും പേശി വലി മൂലം ഒരു 100% മാച്ച് ഫിറ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ പുറത്തിരിക്കുകയായിരുന്നു. 11 സ്ഥാനമുണ്ടായിരുന്നില്ല. എന്തായാലും ഇരു താരങ്ങളും ഒഡീഷക്കെതിരെയുള്ള മത്സരത്തിൽ തിരിച്ചു വന്നേക്കുമെന്നുള്ള ചില അപ്ഡേറ്റുകളാണ് വരുന്നത്. സോ എനിവേ ഇരുവർക്കും മാച്ച് ഡേ 11 സ്ഥാനമുണ്ടാകുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. സോ ഒഡീഷ എഫ് സിയുമായി ബന്ധപ്പെട്ട ടീം ന്യൂസ് നോക്കിക്കഴിഞ്ഞാൽ മാർസലീഞ്ഞോ അവരുടെ ഒരു മികച്ച സൈനിങ് ആയിരുന്നു ഈ സീസണിൽ. ഹൈദരാബാദിൽ നിന്ന് സൈൻ ചെയ്ത മാർസലീഞ്ഞോ എസ് എൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ അദ്ദേഹത്തിന് കാര്യമായ ഒരു പെർഫോമൻസിലേക്ക് വരാനായിട്ട് സാധിച്ചില്ല. അവസാന മത്സരങ്ങളൊന്നും അദ്ദേഹം ടീം സ്കോറിൽ പോലും ഉണ്ടായിരുന്നില്ല. സോ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അവ്യക്തത തന്നെയാണുള്ളത്. താരം 11 ബ്ലാസ്റ്റേഴ്സിനെതിരെ കളത്തിലിറങ്ങുക എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ ഒരു വ്യക്തമായ അപ്ഡേറ്റുകളില്ല. സോ ഇരു ടീമുകളിലും ശ്രദ്ധിക്കേണ്ട താരങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിൽ നമുക്ക് കാണാം വിസെന്റെ ഗോമസ് മികച്ച രീതിയിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്ലെയറാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിൽ മികച്ച പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹം ഈ സീസണിൽ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് കളിച്ച 8 7 മത്സരങ്ങളും അദ്ദേഹം കളത്തിലിറങ്ങിയിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. 626 മിനിറ്റാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അതിൽ തന്നെ 290 സക്സസ്ഫുൾ പാസുകൾ അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. സോ ഇത്രയും പാസുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന ചുരുക്കം ചില മിഡ്ഫീൽഡേഴ്സിൽ ഒരാളാണ് വിസെന്റെ ഗോമസ് എന്ന് പറയുന്നത് ഈ സീസണിൽ ഇതുവരെ. സോ സീസണിന്റെ തുടക്കത്തിൽ അദ്ദേഹം പൂർണ്ണമായും ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിലായിരുന്നു കളിച്ചിരുന്നെങ്കിൽ പിന്നീട് അദ്ദേഹത്തിന് സെർജിയോ സിറോഞ്ച പരിക്കേറ്റതോടുകൂടി അദ്ദേഹത്തിന് കുറച്ചുകൂടി ഫ്രീഡം ലഭിച്ചു എന്ന് തന്നെ പറയാം. സോ ഒരു ബോക്സ് ടു ബോക്സ് പ്ലെയർ ആയിട്ടാണ് അദ്ദേഹം അവസാന മത്സരങ്ങളൊക്കെ കളിക്കുന്നത്. സോ ആ ഒരു ഫ്രീഡം അദ്ദേഹത്തിന് മികച്ച രീതിയിൽ തന്നെ ഗുണം ചെയ്തു എന്ന് പറയാം. അദ്ദേഹത്തിൽ നിന്ന് 100% പെർഫോമൻസ് പുറത്തെടുക്കാനും ആ ഒരു ഫ്രീഡം അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇവ സെർജിയോ സിറോഞ്ചയ്ക്ക് പകരക്കാരനായി വരുന്ന ഡിഫൻസീവ് മിഡ്ഫീൽഡർ ജുവാൻഡെ കൂടി ടീമിനൊപ്പം ജോയിൻ ചെയ്യുന്നതോടുകൂടി വിസെന്റെ ഗോമസിന് കുറച്ചുകൂടി മികച്ച രീതിയിൽ തന്നെ ഫ്രീഡം ലഭിക്കുകയും അതിലൂടെ മുന്നേറ്റ നിരയെ കൂടുതൽ സഹായിക്കാനും മുന്നേറ്റ നിരയിലേക്ക് കൂടുതൽ പന്തെത്തിക്കാനും അദ്ദേഹത്തിന് കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സോ അതുപോലെ തന്നെ ഒഡീഷ എഫ് സിയുടെ ഭാഗത്തും ഒരു മിഡ്ഫീൽഡർ തന്നെയാണ് ഒരു മികച്ച ശ്രദ്ധിക്കേണ്ട താരം എന്ന് പറയുന്നത് കൊളെ അലക്സാണ്ടർ. അവരുടെ സൗത്ത് ആഫ്രിക്കൻ മിഡ്ഫീൽഡർ കൊള അലക്സാണ്ടർ ഈ സീസണിൽ ഒഡീഷയുടെ മിഡ്ഫീൽഡിൽ ശ്രദ്ധേയ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. 273 സക്സസ്ഫുൾ പാസുകൾ അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിരുന്നു. 7 തന്നെയാണ് അദ്ദേഹം ഈ സീസണിൽ ഒഡീഷയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. സോ അത്തരത്തിൽ 73.99% അക്കുറസിയോടുകൂടി 273 സക്സസ്ഫുൾ പാസുകൾ അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല 33 ടാക്കിളുകൾ, 17 ഇന്റർസെപ്ഷനുകൾ, അതുപോലെ തന്നെ 8 ക്ലിയറൻസുകൾ, 10 ബ്ലോക്കുകൾ തുടങ്ങിയ എല്ലാ മേഖലകളിലും മികച്ച രീതിയിൽ ഒരു പെർഫോം ചെയ്യുന്ന ഒരു നിറഞ്ഞ് കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ് കൊളെ അലക്സാണ്ടർ. മികച്ചൊരു ഗോളും അദ്ദേഹത്തിന് ഈ സീസണിൽ ഒഡീഷയ്ക്ക് വേണ്ടി സ്കോർ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സോ അത്തരത്തിൽ ഒഡീഷയുടെ സൈഡിൽ ഒരു ശ്രദ്ധിക്കേണ്ട താരം തന്നെയാണ് കൊളെ അലക്സാണ്ടർ എന്ന് പറയുന്ന അവരുടെ മിഡ്ഫീൽഡർ. സോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരു ടീമുകൾക്കും ഒരുപോലെ ചാൻസ് ഉള്ള ഒരു മത്സരമാണ്, വിജയിക്കാൻ ഒരുപോലെ സാധ്യതയുള്ള ഒരു മത്സരം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഒഡീഷ എഫ് സി മത്സരം എന്ന് പറയുന്നത്. സോ രണ്ട് ടീമുകളും നമ്മൾ പറഞ്ഞു ഒരുപോലെ പെർഫോം ചെയ്യുന്ന രണ്ട് ടീമുകളാണ്. അതുകൊണ്ട് തന്നെ ഒരുപോലെ ഇരു ടീമുകൾക്കും ഇന്നത്തെ മത്സരത്തിൽ വിജയ സാധ്യതകളുണ്ട്. എന്നാലും ഒരു ആവേശകരമായ മത്സരം തന്നെ നമുക്ക് GMC അത്ലറ്റിക് സ്റ്റേഡിയം ബാംബോലി സ്റ്റേഡിയത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കും. സോ ഇനി നമുക്ക് ഇരു ടീമുകളുടെയും ഈ മത്സരത്തിലെ സാധ്യത 11 നമുക്ക് നോക്കേണ്ടത്. സോ അത് നമ്മൾ അടുത്ത
വീഡിയോയിലൂടെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഹീറോ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഏഴാം സീസണിലെ ആവേശകരമായ 50-ാമത് മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി വേഴ്സസ് ഒഡീഷ എഫ് സി മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്ത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കായിക വിശേഷമായി നമുക്ക് വീണ്ടും കാണാം.